ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. സ്വിഫ്റ്റ് ഡിസയർ 2016 മോഡൽ. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലയിൻ്റ് അല്ല, നമുക്ക് സർവീസ് വർക്കാണ്. 1,00,000 കിലോമീറ്ററിൽ ടൈമിംഗ് ചെയിൻ മാറ്റണം, അതുപോലെ തന്നെ EGR വാൽവ് ക്ലീൻ ചെയ്യണം, ഇൻ്റർകൂളർ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഏകദേശം പാർട്സ് എല്ലാം നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ടൈമിംഗ് കവറും കൂടി ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ എത്രത്തോളം ഓടി നമുക്ക് അറിയാൻ പറ്റും. പിന്നെയെന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനം നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് കോൺടാക്റ്റ് ചെയ്ത് വിളിച്ച് കൊണ്ടുവന്നതാണ്. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് വന്നതാണ്. അപ്പം നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തു, തലേദിവസം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്കുണ്ട്. പിന്നെ അതിനോടൊപ്പം നമ്മൾ ഇതിൻ്റെ 4 വീല് ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. ഫ്രണ്ട് കാലിബർ അടിയുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ഓയിൽ ആക്സിൽ സീല് പോയിട്ടുണ്ട്, ലീക്കുണ്ട്, അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ ഹാൻഡ് ബ്രേക്ക് കുറവാണ്, അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് പ്യൂരിഫൈഡ് വീൽ ബെയറിംഗ് പോയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നോക്കി ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ടൈമിംഗ് ചെയിൻ മാറുന്ന ഒരുപാട് വീഡിയോ ഡിസൈറിന് നമ്മൾ ചെയ്തിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ്റെ കൂടെ തന്നെ ഈ ഒരു വാഹനത്തിന് EGR വാൽവ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനം 1,00,000 കിലോമീറ്ററിന് പുറത്തായിട്ടുണ്ട്. 1,36,000 കിലോമീറ്ററിന് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. അപ്പം കറക്റ്റ് ഓയിൽ സർവീസ് ആണെങ്കിൽ ഒരു 1,50,000 കിലോമീറ്ററിനകത്ത് വെച്ച് തന്നെ ഓടാൻ പറ്റും. ഓയിൽ സർവീസ് എന്ന് പറയുമ്പോൾ 5,000 കിലോമീറ്ററിനകത്ത് വെച്ച് എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യണം. പക്ഷേ അങ്ങനെ ആരും ചേഞ്ച് ചെയ്യത്തില്ല. 10,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ എഞ്ചിൻ 1,00,000 കിലോമീറ്ററിനകത്ത് വെച്ച് തന്നെ നിങ്ങൾ ടൈമിംഗ് ചെയിൻ മാറാൻ വേണ്ടി നോക്കണം. 5,000 കിലോമീറ്റർ വെച്ച് ഓയിൽ മാറുന്നൊരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും ഏത് സമയത്തും 5,000 കിലോമീറ്റർ വെച്ച് മാറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 1,00,000 കിലോമീറ്റർ കഴിഞ്ഞാലും യാതൊരുവിധ പ്രോബ്ലം വരത്തില്ല. എഞ്ചിനിൽ ടൈമിംഗ് ചെയിനിൽ ലൂബ്രിക്കേറ്റിംഗ് ഒരുപാടുണ്ടാവും, പുതിയ ഓയിലുണ്ടാവും. ഈ ഓയിൽ കട്ടിയാകുമ്പോഴാണ് എഞ്ചിൻ്റെ നോയ്സും അതുപോലെ തന്നെ ടൈമിംഗ് ചെയിൻ്റെ ശബ്ദവും പുറത്തോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് തേയ്മാനം കൂടി ഈ കാർബണിൻ്റെ ഡെപ്പോസിറ്റും അതുപോലെ തന്നെ കരിയൊക്കെ കയറി സ്ലജൊക്കെ കയറി ഒരുപാട് ആയിക്കഴിഞ്ഞാലും ഓയിൽ ലൂബ്രിക്കേറ്റ് ആവാതെ വരികയും സൗണ്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു അടിസൈഡിലുള്ള കാര്യങ്ങളെല്ലാം ഇളക്കിയിട്ടുണ്ട്. സൈലൻസർ ഇളക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്കേഴ്സ് ഇളക്കിയിട്ടുണ്ട്. സൈലൻസർ ഇളക്കി, അതുപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്കേഴ്സ് ടൈമിംഗ് നമ്മൾ ലോക്ക് ചെയ്തു, ക്രാങ്കേഴ്സ് ഇളക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൽ ടൈമിംഗ് കവർ ഇളക്കി, ഇതിൻ്റെ വാട്ടർ പമ്പ് ഇളക്കി നമ്മളിപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ ഇളക്കി മാറ്റുന്നതായിരിക്കും. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓയിൽ സീല് പോയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഗിയർ ബോക്സിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഓയിൽ സീല് പോയിട്ടുണ്ട്. നല്ല ഓയിൽ ലീക്കാണ് ഈ ഒരു സൈഡിൽ. കേട്ടോ, നമ്മളിപ്പോൾ റാമ്പിലിട്ടാണ് വാഹനം ഇളക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഫസ്റ്റ് വണ്ടി വന്നപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇളക്കിയത്, ഓടിച്ച് നോക്കി. 2 സൈഡും ഓയിൽ സീൽ, ആക്സിൽ ഓയിൽ സീൽ മാറണം. പിന്നെയെന്ന് പറയുമ്പോൾ ടൈമിംഗ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. EGR വാൽവ് ക്ലീൻ ചെയ്യുന്നുണ്ട്. എല്ലാം ഇളക്കിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം ഈ ഒരു വാഹനത്തിൻ്റെ. പിന്നെ മുകൾ സൈഡിലാണെങ്കിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ്റെ മൗണ്ടിങ് നമ്മൾ ഇളക്കി മാറ്റണം. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ബ്രാക്കറ്റ്, പിന്നെ ഈ ബെൽറ്റ് കറങ്ങാനായിട്ടുള്ള ഓട്ടോമാറ്റിക് ടെൻഷനറുണ്ട്. ഈ ടെൻഷനർ നമ്മളിപ്പോൾ ഇളക്കി മാറ്റണം. പിന്നെ വാട്ടർ പമ്പ് ഫുള്ളായിട്ട് ഇളക്കി മാറ്റണം. 4 വോൾട്ട് ഇളക്കി കഴിഞ്ഞാൽ വാട്ടർ പമ്പ് ഇളക്കും. അതിനുശേഷം ലാസ്റ്റ് മാത്രമേ ഈ ഒരു ടൈമിംഗ് കവർ നമ്മളിപ്പോൾ ഇളക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ടൈമിംഗ് കവർ ഇളക്കി ഈ കാണുന്നതാണ് ടൈമിംഗ് ചെയിൻ്റെ ഫുൾ സെക്ഷൻ എന്ന് പറയുമ്പോൾ. ടൈമിംഗ് ചെയിനും അതുപോലെ തന്നെ 2 ഗൈഡ്, 2 സ്പ്രോക്കറ്റ്, പിന്നെ അഡ്ജസ്റ്റർ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പക്ഷേ ഈ ഒരു വാഹനം നല്ല രീതിക്ക് കെയർ ചെയ്ത് ഓടുന്ന ഒരു വാഹനമാണ്. ഈ ടാക്സി വേരിയൻ്റാണ്, ഡിസയറാണ്, 2016 മോഡലാണ്. അപ്പോൾ ഇത് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് വിളിച്ച് ബുക്ക് ചെയ്തു, ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് എല്ലാം ജെനുവിൻ പാർട്സിനെ നമ്മൾ യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമറിനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബ് വീഡിയോ കണ്ടാലറിയാം, എല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം മാരുതിയുടെ ജെനുവിൻ പാർട്സ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ചേഞ്ച് ചെയ്യുന്നത് എല്ലാ ഡീറ്റെയിൽസായിട്ടും നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ മുമ്പും ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ടൈമിംഗ് ചെയിൻ മാറേണ്ടത്, എത്ര കിലോമീറ്ററിൽ മാറണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീണ്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ ഒരു ടൈമിംഗ് ചെയിൻ നമ്മളെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് മാറണമെങ്കിലും ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്ത് മതി, ഞാൻ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഞാൻ കൊടുക്കാം അതിൽ. അപ്പം ഇതിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മാറുന്ന കാര്യം എന്ന് പറയുമ്പോൾ 1,00,000 കിലോമീറ്ററിൻ്റെ സർവീസാണ്. അപ്പോൾ 1,36,000 ഓടിയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ കിലോമീറ്റർ സർവീസ് എന്ന് പറയുമ്പോൾ ഈ ടൈമിംഗ് ചെയിൻ മാറണം. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് സ്പ്രോക്കറ്റ് ഉണ്ട്, വലിയ സ്പ്രോക്കറ്റ്. അതുപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റ് സ്പ്രോക്കറ്റ്, താഴെ കാണുന്ന സ്പ്രോക്കറ്റ് ഉണ്ട്, അത് മാറണം. പിന്നെ 2 ഗൈഡ്, ഈ ചെയിനിനെ തള്ളി നിർത്തുന്ന 2 ഗൈഡ്. പിന്നെ അഡ്ജസ്റ്റർ, ചെയിനെ ഏറ്റവും നല്ല ടൈറ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുന്നതാണ് ഓയിലിൻ്റെ പ്രഷർ കാരണം. ഈ ഒരു ടൈമിംഗ് ചെയിനിൻ്റെ അഡ്ജസ്റ്റർ ഇതും ചേഞ്ച് ചെയ്യും. പിന്നെ എന്ന് പറയുമ്പോൾ ഈ ടൈമിംഗ് കവർ പാക്കിംഗ് ഉണ്ട്, ഇതിൽ കാണുന്ന പാക്കിംഗ്. പിന്നെ എന്ന് പറയുമ്പോൾ പ്ലാഞ്ച് എന്ന് പറയുമ്പോൾ ടൈമിംഗ് കവറിൽ ഓയിൽ പമ്പ് വർക്ക് ചെയ്യാനുള്ള ഒരു പ്ലാഞ്ചാണ്. ഈ കാണുന്ന പ്ലാഞ്ച് മാറും. പിന്നെ ഇതിൻ്റെ ബോൾട്ടും കാര്യങ്ങളും. വാട്ടർ പമ്പ് എന്ന് പറയുമ്പോൾ ഇതായി കാണുന്നതാണ് വാട്ടർ പമ്പ് യാതൊരുവിധ പ്രോബ്ലവും ഇല്ല, ലീക്കും കാര്യങ്ങളും ഇല്ല, ബെയറിംഗ് ഒന്നും യാതൊരുവിധ കംപ്ലയിൻറ്റും ഇല്ല. അപ്പം വാട്ടർ പമ്പ് കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് ഇത്രയും ഭാഗമൊന്നും ഇളക്കേണ്ട കാര്യമില്ല. ഫൗണ്ടേഷൻ ഇളക്കി ഈ ഒരു വാട്ടർ പമ്പ് മാത്രമായിട്ട് നമുക്ക് മാറാൻ പറ്റും. കംപ്ലയിൻറ്റ് വന്നാൽ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഇത് ബെൽറ്റിൻ്റെ ടെൻഷനറാണ്.
ഈ ടെൻഷനറും യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ഇതെല്ലാം ഇളക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ടൈമിംഗ് ചെയിൻ ഇളക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മളെ മൗണ്ടിങ്ങിൻ്റെ എഞ്ചിൻ മൗണ്ടിങ്ങിൻ്റെ ബ്രാക്കറ്റാണ്. ഈ ഒരു ബ്രാക്കറ്റും ഇളക്കി മാറ്റണം. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് ഈ ഒരു ബെൽറ്റ്. 1,00,000 കിലോമീറ്ററിൽ ഈ ഒരു ബെൽറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യണം. ഇത് ഓൾട്ടർനേറ്റർ, അതുപോലെ തന്നെ AC, പിന്നെ വാട്ടർ പമ്പ്, ഇത്രയും കാര്യങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു ബെൽറ്റാണ്. എഞ്ചിൻ പുള്ളിയിൽ നിന്നാണ് ഡ്രൈവ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പുള്ളിയിൽ നിന്നാണ് ഡ്രൈവ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പുള്ളി, ഇതിൽ വരുന്ന പ്ലാഞ്ചും ഇതിൽ വരുന്ന ബോൾട്ടും കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ഇതിനോടൊപ്പം ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ക്രാങ്കേഴ്സ് യാതൊരു പ്രോബ്ലവും ഇല്ല. ക്രാങ്കേഴ്സ് നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. EGR എന്ന് പറയുമ്പോൾ EGRൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ ബാറ്ററി, എയർ ഫിൽറ്റർ, കൂളൻ്റ് ടാങ്ക്, കൂളൻ്റ് എല്ലാം ചോർത്തണം. പിന്നെ ഇതിൽ വരുന്ന EGR വാൾവും അതുപോലെ തന്നെ ഈ കാണുന്നത് EGR ആണ്. EGRൽ വരുന്ന സോളിനോഡ് സ്വിച്ചും പിന്നെ EGR കൂളൻ്റ് ലൈൻസൊക്കെ എല്ലാം അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം EGR ഒരു ചെറിയൊരു വാൾവ് വരുന്നുണ്ട്. ഇല്ലറ്റ് മാനിഫോൾഡിലാണ് വരുന്നത്. ഈ വാൾവും ഇളക്കി നമ്മൾ ക്ലീൻ ചെയ്യും. അതിനോടൊപ്പം ഇതാണ്ട് ഈ കാണുന്നതാണ് ഇല്ലറ്റ് ഇൻടേക്ക് മാനിഫോൾഡ്. ഈ മാനിഫോൾഡ് ഇളക്കി ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ കാർബൺ ഡെപ്പോസിറ്റ് ഫുള്ളായിട്ട് അടയും. അങ്ങനെ അടഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ EGR എന്ന് പറയുമ്പോൾ എക്സോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളല്ല കമ്പനി തന്നെ ഇറക്കി വിടുന്ന ഒരു പ്രൊസീജിയറാണ്. എല്ലാ ഡീസൽ വാഹനങ്ങളിലും പെട്രോൾ വാഹനങ്ങളിലും ഉണ്ട്. അത് അപൂർവം പെട്രോൾ വാഹനങ്ങളിലേ വരുന്നുള്ളൂ. കാർബൺ ഡെപ്പോസിറ്റിൻ്റെ അളവ് ഏറ്റവും കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ കമ്പനി കൊടുക്കുന്നത്. അപ്പോൾ അത് 30,000 വെച്ച് ക്ലീൻ ചെയ്യണമെന്നാണ്. പക്ഷേ അങ്ങനെ ആരും ചെയ്യത്തില്ല. 1,00,000 കിലോമീറ്ററിലാണ് എല്ലാവരും ചെയ്യുന്നത്. മാക്സിമം 1,00,000 കിലോമീറ്ററിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക, ടൈമിംഗ് ചെയിൻ്റെ കൂടെ തന്നെ. എന്നാൽ നിങ്ങൾക്ക് ലേബറൊക്കെ അല്പം കുറയുകയും ചെയ്യും. സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലേബർ കൂടുകയും സമയം വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിൽ വരുന്ന കാർബൺ ഡെപ്പോസിറ്റ് ഫുള്ളായിട്ട് അടഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഡീസലിൻ്റെ അളവ് കൂട്ടാൻ കൊടുക്കും. ഈ ഒരു ECM ഇതായിരിക്കുന്ന ECMൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രത്തോളം എയർ വരുന്നുണ്ടോ അത്രത്തോളമാണ് ഇതിൻ്റെ ഫ്യൂവൽ 4 ഇഞ്ചക്ടറിലോട്ടും ഡീസൽ പ്രഷർ കത്തി കൊടുക്കുന്നത്, ഫയറിംഗായി കത്തുന്നത്. അപ്പോൾ എയറിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീസലിൻ്റെ അളവ് ഈ ഒരു ECMൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരുന്നത് പോലെ തന്നെ ഡീസലിൻ്റെ അളവ് കൂടുകയും മൈലേജ് കുറയുകയും ബ്ലാക്ക് സ്മോക്ക് ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ പരിഹരിക്കാനാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്. EGR വാൽവ് ക്ലീൻ ചെയ്ത് ഇത്ര കിലോമീറ്ററിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അതിനോടൊപ്പം ഇൻ്റർകൂളറുണ്ട്. ബമ്പറൊക്കെ ഇളക്കി ഇൻ്റർകൂളറും ക്ലീൻ ചെയ്യണം, സൈലൻസർ ക്ലീൻ ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം ഇളക്കിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം. ടൈമിംഗ് ചെയിൻ ഇളക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഇളക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാണ്ട് ഈ ഒരു ടെൻഷനറുണ്ട്. ഈ ടെൻഷനർ ഒരുപാട് തള്ളിയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഓരോ 1,00,000 കിലോമീറ്റർ ഒരുപാട് റൈസ് ചെയ്ത് ഒരു 3,000-4,000 RPM റൈസ് ചെയ്ത് ഓടുന്ന ഒരു വാഹനം, കറക്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്യുന്നില്ല എന്നൊരു വാഹനമാണെങ്കിൽ ഈ ഒരു അഡ്ജസ്റ്റർ നല്ല തള്ളി ഈ ഒരു ഭാഗത്തായിട്ട് എത്തും. എൻ്റെ നഖ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് എത്തും. പക്ഷേ ഇത് അതിൻ്റെ പകുതി ആയിട്ടേ ഉള്ളൂ. ഞാൻ ഈ ഒരു പൊസിഷനിൽ അകത്തോട്ട് കയറുന്ന ഒരു പൊസിഷനിൽ വരുമ്പോഴാണ് പുതിയ ടൈമിംഗ് ചെയിൻ്റെ ലോക്ക് വരുന്നത്. കണ്ടോ? അപ്പോൾ ഇത് ഒരു ഹാഫ് കണ്ടീഷൻ ആയിട്ടുള്ളൂ. ഫുൾ കണ്ടീഷൻ മാറ്റാനുള്ള സമയം ഒരുപാട് നല്ല കെയർ ചെയ്ത് ഓടുന്ന ഒരു വാഹനം ആയതുകൊണ്ടാണ് ഇങ്ങനെ. എന്നാലും 1,00,000 കിലോമീറ്ററിൽ നമ്മൾ ടൈമിംഗ് ചെയിൻ മസ്റ്റായിട്ട് നമ്മൾ മാറിയിരിക്കണം. അപ്പോൾ ഇത് ഗൈഡ് നമ്മൾ എല്ലാം ഇളക്കിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് കാണാം. ഈ കാണുന്നതാണ് EGR വാൽവ് എന്ന് പറയുമ്പോൾ ഇത് ചെറിയൊരു വാൽവാണ്. എയർ അകത്തോട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള വാൽവാണ്. അപ്പോൾ ഈ വാൽവാണെന്ന് കണ്ടോ, ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് സ്ലഡ്ജൊക്കെ ഒരുപാട് അടഞ്ഞു കൂടിയിരിക്കുന്ന ബ്ലോക്ക് ആയിരിക്കുകയാണ്. ഈ വാൽവിനകത്തൊരു ഹോളുണ്ട്. ഈ ഹോള് വഴിയാണ് എയർ അകത്തോട്ട് കടക്കുകയും ഈ ഹോളെല്ലാം അടവാണ്. അപ്പം ഒരുപാട് ഹോൾസ് ഉണ്ട്. അതെല്ലാം അടഞ്ഞു കൂടി ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഡീസലിൽ കഴുകി വൃത്തിയാക്കി പുതിയതുപോലെ നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഇതിലൊരു ഓറിങ്ങും പാക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ പുതിയ തന്നെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് EGR വാൽവിൻ്റെ സെക്ഷൻ. ഇതിൻ്റെ മാനിഫോൾഡ് എല്ലാം ഇളക്കി ക്ലീൻ ചെയ്ത് ബ്ലോക്കെല്ലാം മാറ്റി പുതിയൊരു വാഹനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു ആ ഒരു രീതിയിലുള്ള എല്ലാം കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ എന്തൊക്കെ പാർട്സ് നമ്മൾ എടുത്തെന്ന് വെച്ചാൽ ഇതിൽ ടൈമിംഗ് ചെയിനിൽ വരുന്ന എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. മെയിനായിട്ടും ആദ്യം തന്നെ ചെയിനാണ്. മാരുതി സുസുക്കിയുടെ ജെനുവിൻ പാർട്സായ ടൈമിംഗ് ചെയിൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഗൈഡ് വരുന്നുണ്ട്. അതും ജെനുവിനാണ്. ഗൈഡിന് വലിയ റേറ്റൊന്നുമില്ല. ടൈമിംഗ് ഗൈഡ് ചെയിൻ 2 എണ്ണം വരുന്നുണ്ട്, ലെഫ്റ്റ് റൈറ്റും ആയിട്ട്. പിന്നെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്ലാഞ്ചാണ്. ഇതിൻ്റെ ഓയിൽ പമ്പ് കറക്കാനുള്ള പ്ലാഞ്ച്. ഇതിൻ്റെ അഡ്ജസ്റ്റർ, ഈ ഒരു ചെയിനെ ടൈറ്റ് ചെയ്യാൻ നിർത്തുന്ന അഡ്ജസ്റ്റ്, ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ്. പിന്നെ ഇതിൽ മെയിനായിട്ടും വരുന്ന സ്പ്രോക്കറ്റാണ്. ഇത് ക്രാങ്ക് ഷാഫ്റ്റ്, ക്യാം ഷാഫ്റ്റ് സ്പ്രോക്കറ്റ് വലുതും ക്രാങ്ക് ഷാഫ്റ്റ് ചെറുതുമായിരിക്കും. 2 സ്പ്രോക്കറ്റും മാരുതിയുടെ ജെനുവിൻ എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ പ്ലാഞ്ച് ഓയിൽ സീലാണ്. എഞ്ചിൻ ഓയിൽ പുറത്തോട്ട് ലീക്കാവാതിരിക്കുന്നുള്ള പ്ലാഞ്ച് ഓയിൽ സീല്. പിന്നെ ടെൻഷനർ, പിന്നെ 3 ബോണ്ട് പേസ്റ്റ് പശ. ഇതിൽ ക്രാങ്കേഴ്സിൽ പാക്കിങ് വരത്തില്ല, നമുക്ക് ക്രാങ്കേഴ്സ് ഒട്ടിച്ചിടാനുള്ള പശയാണ്. പിന്നെ വേസ്റ്റും കാര്യങ്ങളും. ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് ഡ്രൈവ്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ബെൽറ്റ് നമ്മൾ പുതിയ തന്നെ എടുത്തു. ടൈമിംഗ് കവർ പാക്കിംഗ് ആണ് ഈ കാണുന്നത്. പാക്കിംഗ് എപ്പോഴും മാറണം, ഇല്ലെന്നുണ്ടെങ്കിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. പാക്കിംഗ് എല്ലാം ജെനുവിൻ പാർട്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് പുതിയ ടൈമിംഗ് ചെയിനും പാക്കിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ടൈമിംഗ് ചെയിനിൽ വരുന്ന മാർക്കിംഗ് ഉണ്ടോ, ഒരു യെല്ലോ കളർ മാർക്കിങ് ഫ്രണ്ടിലോട്ട് വരണം. പിന്നെ അഡ്ജസ്റ്റർ കണ്ടോ, അഡ്ജസ്റ്ററിൻ്റെ ലോക്ക് നമ്മൾ എടുത്തുവിടാൻ വേണ്ടി പോവുകയാണ്. 2 ഗൈഡ് സെറ്റ് ചെയ്തു. അഡ്ജസ്റ്ററിൻ്റെ ലോക്ക് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ലോക്ക് എടുത്ത് വിട്ടാലും ഓട്ടോമാറ്റിക്കായിട്ട് ഈ അഡ്ജസ്റ്ററിൽ വരുന്ന സ്പ്രിങ് ഇതിനെ ലോഡ് ചെയ്ത് നിർത്തും. സ്പ്രിങ് ഈ ഒരു ടൈമിംഗ് ചെയിനെ
അതിനുശേഷം എഞ്ചിൻ ഓയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓയിലിൻ്റെ പ്രഷർ കാരണമാണ് നല്ല ടൈറ്റ് ചെയ്ത് നിർത്തുകയും ചെയ്യും. അപ്പോൾ എഞ്ചിൻ ഓയിൽ കറക്റ്റായിട്ട് ഒരു 10,000 കിലോമീറ്ററിന് മുന്നേ ആയിട്ട് മാറ്റാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടൈമിംഗ് ചെയിൻ 1,00,000 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ ടൈമിംഗ് ചെയിൻ. അങ്ങനെ ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. ഓയിലേറ്റ് പെട്ടെന്ന് തന്നെ അണഞ്ഞിട്ടുണ്ട്. ഓയിൽ എല്ലാ സ്ഥലത്തും പമ്പ് ചെയ്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ പാസേജ് വഴി ഒരു പേസ്റ്റ് കാര്യങ്ങളും ആഡ് ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓയിൽ പ്രഷർ കുറയുകയും എൻജിൻ ഹീറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഓയിൽ പാസേജ് വഴി ഒരു കാരണവശാലും ഓയിൽ പേസ്റ്റുകൾ ആഡ് ചെയ്യാൻ പാടില്ല. അങ്ങനെ വാഹനം സ്റ്റാർട്ടായി നല്ല സ്മൂത്ത് സൗണ്ട് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റൺ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്ത വർക്ക് എന്ന് വെച്ചാൽ ടൈമിംഗ് ചെയിൻ്റെ മൊത്തം കാര്യങ്ങളും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ EGR വാൽവ്, ഇൻടേക്ക് മാനിഫോൾഡൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ എൻജിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, കൂളൻ്റ്, പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സ് ഓയിലൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തു. ആക്സിൽ ഓൾസിലൊക്കെ കംപ്ലയിൻ്റ് ആയിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് വാഹനത്തിൻ്റെ അടി സൈഡിലോട്ട് എങ്ങനെയാണെന്ന് കാണാം. അടി സൈഡിൽ നമ്മൾ നല്ല പേസ്റ്റ് വെച്ച് ആഡ് ചെയ്ത് നമ്മൾ ക്രാങ്കേഴ്സൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈലൻസറൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തു. എല്ലാം ഓക്കെയാണ്. വാഹനം നല്ല സ്മൂത്ത് സൗണ്ടാണ്. ഇനി ഒരു 10 കിലോമീറ്റർ ഓടിച്ച് നോക്കി ലീക്ക കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് മാത്രമേ നമ്മൾ കസ്റ്റമറിന് വാഹനം കൊടുക്കത്തുള്ളൂ. ഇൻ്റർകൂളറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇൻ്റർകൂളറിൽ ഓയിൽ ചെറുതായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തു, സെറ്റ് ചെയ്തു. അടിപൊളിയായിട്ട് എല്ലാം ഓക്കെയാണ്. പുതിയ ബെൽറ്റും മാറിയിട്ടുണ്ട്.